മോളെ, ഈ മഹേന്ദ്രവർമ്മ നിനക്കൊരു മാല തന്നില്ലേ? എന്നിട്ടാണോ ഇത്ര നേരം മിണ്ടായിരുന്നത്? വാ തുറന്നു പറഞ്ഞു. എടുത്തു കൊടുക്കുമ്പോ ചേട്ടാ. ഓ, എനിക്കല്ല, കോശിക്ക കൊടുത്തത്. അവൻ ആ മാല നിനക്ക് തന്നില്ലേ? ആ ചെറിയ കല്ലുമാലയല്ലേ ഒരു കറുത്ത ചരടിൽ കെട്ടിയത്? അതാണോ? അത് തന്നെ. ഒരു ബീഡിയായാലോ. ഞാനൊരു അലക്കാലം. ആ മാലയുടെ അതെടുത്ത് കൊടുക്ക് വെച്ചേ. അയ്യോ, അതാ ബാഗില. ഏത് ബാഗില്? ഉണ്ണിക്ക് കൊടുത്തു വിട്ട ബാഗില്. എടാ പിശാച് മോളമാർ പുറകെ, നീ കത്തിച്ചു വിട്. നീ ടെൻഷൻ എടുപ്പിക്കില്ല, ഓടിച്ചോണ്ടിരിക്കില്ല. കയ്യിൽ കാശിരിക്കണം, അമ്മാനെ പിടിച്ച കാശ് കൊണ്ടുപോകും. ഇന്റർപോൾ അന്വേഷിക്കുന്ന തീവ്രവാദികൾ തൃക്കാക്കര കാക്കനാട് റൂട്ടിലൂടെ പാസ് ചെയ്ത ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരുണ്ടെന്നാണ് അറിയുന്നത്. പേര് വെളിവായിട്ടില്ല സർ. ഓവർ ഓവർ. ബിജു ബ്രദറേ, ഈ ഇന്റർപോൾ അന്വേഷിക്കുന്നവരെന്നൊക്കെ പറയുമ്പോ ഭയങ്കര ഭീകരന്മാരായിരിക്കും. പിന്നല്ലാതെ എന്താടി? ആ വഴി എനിക്ക് ഏതാണ്ട് തുറന്ന മട്ട. നേരത്തെ തന്നെ പോവേണ്ടി വരും. ഈ പട്ടിക്കാട്ടിൽ ഹർത്താലാ. ഏയ്, എനിക്ക് തോന്നണത് ഏതോ അതിര് തർക്കമുണ്ടെന്നാ. ആ നോക്കാം. ഈ പാച്ചും കോവാലിനെ പറ്റിയാണോ അവർ ഇത്ര നേരം പുളു അടിച്ചോണ്ടിരുന്നത്? വീട്ടിൽ പെരക്ക് കല്ല് ചുമക്കാൻ പറഞ്ഞാണ് അച്ഛനെ തല്ലിയിട്ട് പോകുന്നത്. സോറി സാർ, ഞങ്ങൾ അറിഞ്ഞില്ല ഇത് പോലീസുകാർ നടത്തുന്ന കർത്താലാണ്. കേറാൻ വേണ്ടി. താങ്ക് യു സർ. സത്യം പറയടി, എവിടെയാ മാല? സത്യമാണ് ഞാൻ പറഞ്ഞത്, എന്റെ കയ്യിലില്ല. എന്റെ ഫ്രണ്ട് കൊണ്ടുപോയ ബാഗില്ല. കോൾ ഹിം നൗ. ഹലോ, ഒരു പ്രശ്നമുണ്ടായി. നമ്മുടെ വണ്ടി മോഷണം പോയി. ആ ബാഗും അതിനകത്താ. ആ രണ്ട് കള്ളന്മാര്, അവന്മാരെ പോലീസ് വിളിച്ചു. ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. ഞാനൊരു കാര്യം ചെയ്യാം, നിന്നെ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം. എന്താ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ശരി. എങ്ങനെയാണെന്ന് എനിക്കറിയണ്ട. നഷ്ടപ്പെട്ട മാല എനിക്ക് തിരിച്ചു കിട്ടണം. ഹരീന്ദ്ര, ഞങ്ങൾക്കറിയില്ല എന്ന് നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഫോൺ ചെയ്തപ്പോ നീയും കേട്ടതല്ലേ? ചുമ്മാ അവിടെ കിടന്ന് ഷോ കാണിക്കല്ലേ. ക്ഷമിക്കൊരു അതിലുണ്ട്. പക്ഷെ ഗോപാലകൃഷ്ണ തിരി ക്ഷമാണിക്കുന്നല്ല. ഗോപാലകൃഷ്ണ മക്കളില്ലേ, ആയിരട്ട കുട്ടികൾ, സ്വീറ്റ് ലിറ്റിൽ ഏഞ്ചൽസ്. ഞങ്ങൾ ട്വിൻസ് ആയതുകൊണ്ടാവാം ഇരട്ട കുട്ടികളെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഞാൻ അവരെ ദത്തെടുത്തു. ഗോപാലകൃഷ്ണ, എന്റെ മക്കൾ, നീ എന്താ ചെയ്തത്? അവരെവിടെയാ പറയാൻ? അയ്യോ, പ്ലീസ് ദേവി, ഇതെന്റെ കുട്ടികളെ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാം ഞാൻ. ആ മാല മഹേന്ദ്രന്റെ കഴുത്തിലിട്ട് ഞാൻ പറയുന്ന സമയത്ത് പറയുന്ന സ്ഥലത്തെത്തിക്കണം. അതുവരെ കുട്ടികളെ ഞാൻ ഒന്നും ചെയ്യില്ല, സത്യം. പക്ഷെ പറഞ്ഞ വാക്ക് ഗോപാലകൃഷ്ണൻ പാലിച്ചില്ലെങ്കിൽ. എന്റെ ദൈവമേ നിങ്ങൾ.